ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ആയിഷാസ് ഫ്യൂഷൻ വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നല്ല കിടിലൻ ക്യാരറ്റ് ഹൽവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയാണത്, ഹെൽത്തിയുമാണ്. ക്യാരറ്റൊന്നും കഴിക്കാത്ത കുട്ടികളും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ഈ ഹൽവ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രിപ്പയർ ചെയ്ത് നോക്കണം. നമുക്ക് അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു 300 ഗ്രാം ഗ്രേറ്റഡ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര 1.5 കപ്പാണ്. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂവും ഏലക്കാപ്പൊടിയും വാനില എസൻസും പാലും നെയ്യും ഉപ്പും വേണം നമുക്ക്. നെയ്യും ഉപ്പും ഞാൻ എടുത്ത് വെക്കാൻ മറന്നിരുന്നു. പാൽ നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 5-6 മിനിറ്റ് പിടിക്കും അത് ഫ്രൈ ആയി വരണമെങ്കിൽ. നന്നായിട്ട് വഴറ്റി കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞ് അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അപ്പോഴേക്കും നമ്മുടെ പാല് തിളച്ചിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ തിളച്ച 1 ലിറ്റർ മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി അതൊന്ന് വറ്റിച്ച് ക്യാരറ്റ് അതിലിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് ഒരു 10-15 മിനിറ്റ് പിടിക്കും ഈ പ്രോസസ്സിന്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പൊടിച്ച 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ പാല് നന്നായിട്ട് വറ്റി വരുന്ന സ്റ്റേജ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 2 നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്നുകൂടി വറ്റിച്ചെടുക്കാം. കുറച്ചുകൂടെ വറ്റി വന്നപ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നമ്മുടെ ആ പാലിൻ്റെ അംശം തീരെ ഇല്ലാതെ നമ്മൾ വറ്റിച്ചെടുക്കണം. കണ്ടില്ലേ, നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ നമ്മുടെ പാനിൻ്റെ അടി കാണുന്നൊരു ടൈം ആകുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1.5-1.5 കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഹൽവ ഒന്ന് ലൂസായി വരും, ഒരു വാട്ടറി കൺസിസ്റ്റൻസി ആവും. നമുക്ക് ആ പഞ്ചസാര അതിൽ കിടന്ന് നന്നായിട്ട് തിക്കായി വരണം. നമ്മൾ കുറേശ്ശെ നെയ്യിട്ട് കൊടുക്കാം. അതിലേക്ക് ഓരോ ടേബിൾ സ്പൂണോളം നെയ്യിട്ട് നന്നായിട്ട് അത് തിക്കാക്കി എടുക്കണം. അതിപ്പോൾ ഏകദേശം തിക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായി ടൈറ്റായിട്ട് വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിരുന്നു. കണ്ടില്ലേ, നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് നമ്മുടെ ക്യാരറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പാനിൽ നിന്ന് വിട്ട് വന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ഹൽവ റെഡിയായി. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് എടുക്കാം. നല്ല ടേസ്റ്റിയാണ്. ഒരു 10-20 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് അത് ഞാൻ ഡെക്കറേറ്റ് ചെയ്യാണ് വറുത്ത് വെച്ച കാഷ്യൂ വെച്ച്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ഹൽവ റെഡിയായി. ഇനി നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.